السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. നമ്മള് ഫൈൻഡിങ് സൊല്യൂഷൻ ഓഫ് ആൾജബ്രിക് ഇക്വേഷൻ, ആൾജബ്രിക് ഇക്വേഷൻ്റെ സൊല്യൂഷൻ എങ്ങനെയാണ് കണ്ടെത്തുക എന്നായിരുന്നു ചർച്ച ചെയ്തിരുന്നത്. നമ്മൾ പറഞ്ഞു രണ്ട് മെത്തേഡുകളാണ് നമ്മുടെ അടുത്തുള്ളത്. ഒന്നാമത്തെ മെത്തേഡ് എന്തായിരുന്നു? ട്രയൽ ആൻഡ് എറർ മെത്തേഡ്. അതുപോലെ രണ്ടാമത്തെ ഒരു ഇമ്പോർട്ടൻ്റ് ആയ മെത്തേഡ് കൂടി പറഞ്ഞിരുന്നു. ഏതായിരുന്നു അത്? ട്രാൻസ്പോസിഷൻ മെത്തേഡ് അല്ലെ. ട്രാൻസ്പോസ് ചെയ്തിട്ട് എങ്ങനെയാണ് സൊല്യൂഷൻ കണ്ടെത്തുക എന്ന് നമ്മൾ പറഞ്ഞു. ട്രാൻസ്പോസിഷൻ മെത്തേഡ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ രണ്ടാമത്തെ മെത്തേഡ്, അതായത് ട്രാൻസ്പോസിഷൻ മെത്തേഡ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഭാഗമാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നൊക്കെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണമെന്ന് പറഞ്ഞിരുന്നു. എന്നിട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അതുമായി ബന്ധപ്പെട്ട നാല് ഉദാഹരണങ്ങളാണ് പറഞ്ഞിരുന്നത്. എന്തിനാണ് നാല് ഉദാഹരണങ്ങൾ പറഞ്ഞത്? കൂട്ടാന്, കുറക്കാന്, ഗുണിക്കാന്, ഹരിക്കാൻ, ഇങ്ങനെ നാല് ഉദാഹരണങ്ങളാണ് പറഞ്ഞത്. ഈ എപ്പിസോഡിൽ നമ്മൾ ആ ഉദാഹരണങ്ങൾ തന്നെ ഒന്നുകൂടി ട്രാൻസ്പോസിഷൻ മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഒന്നുകൂടി സിമ്പിളായി എങ്ങനെ ചെയ്യാമെന്നാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ശ്രദ്ധ നമ്മുടെ കൂടെ ഉണ്ടാവണം. എങ്ങനെയാണ് ട്രാൻസ്പോസിഷൻ മെത്തേഡിലൂടെ ഒന്നുകൂടി സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയുക, സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയുക എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇന്ന് ഫസ്റ്റ് ഉദാഹരണം നമ്മൾ പറഞ്ഞിരുന്നത് എന്തായിരുന്നു? 8 അല്ലെങ്കിൽ ആ ഉദാഹരണം മറ്റൊരു ഉദാഹരണം ആയിക്കോട്ടെ. 5 പ്ലസ് 3 x പ്ലസ് 3 ഈക്വൽ ടു 8. എക്സിലേക്ക് 3 കൂട്ടിയാൽ 8 കിട്ടും. ഇതൊരു ഇക്വേഷനാണ്. നമ്മൾ പറഞ്ഞു ഇതിൻ്റെ സൊല്യൂഷൻ കണ്ടെത്താമെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ എക്സിൻ്റെ വാല്യൂ കണ്ടെത്തുകയാണ് വേണ്ടത്. അതിനുവേണ്ടി നമ്മൾ എന്താക്കുന്നു? ഈ 3 ഇവിടെ നിന്ന് കളയണം, ഇവിടെ കൂട്ടണം 3 എന്നാണ്. അപ്പോൾ നമ്മൾ എന്താക്കുന്നു? കുറക്കണം 3 എന്ന് ഈ LHCക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ എന്താവും ചോദ്യം? എക്സ് പ്ലസ് 3 കുറക്കണം 3. അങ്ങനെ കുറക്കണം 3 എന്ന് ചെയ്തത്, 3 പോയാൽ 0 ആവും, പിന്നെ ബാക്കി എക്സൽ ഉണ്ടാവുള്ളൂ. അതിനു വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. അപ്പോൾ LHCയിൽ നിന്ന് നമ്മൾ 3 കളഞ്ഞാൽ RHCയിൽ നിന്നും നമുക്ക് 3 കളയേണ്ടി വരും. ഇവിടെ നിന്ന് ബാക്കി എന്തുണ്ടാവുള്ളൂ? 3 നിന്ന് 3 പോയാൽ 0, ബാക്കി എക്സേ ഉള്ളൂ. RHCയിൽ ആരാ ബാക്കി ഉണ്ടാവുക? 8 നിന്ന് 3 പോയാൽ 5. സോ എക്സ് ഈസ് ഇക്വൽ ടു 5. അപ്പോൾ ഇതിൻ്റെ സൊല്യൂഷൻ ഇങ്ങനെയായിരുന്നു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നത്. ഇത് ഉദാഹരണത്തിൻ്റെ ഒറിജിനൽ മെത്തേഡ്. പക്ഷേ നമുക്കിത് ഒന്നുകൂടി സിമ്പിളായിട്ട് ചെയ്യാനുള്ള ഒരു ട്രിക്കാണ്. നിങ്ങൾ ഇതിൻ്റെ കൂടെ ഉണ്ടാവുന്നുണ്ടോ? എന്താ ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് ഇതേ ഉദാഹരണം തന്നെ നമുക്കറിയാം, സെയിം ഉദാഹരണം തന്നെ നമ്മൾ മറ്റൊരു രൂപത്തിലാണ് എഴുതാൻ പോകുന്നത്. എങ്ങനെ നോക്കി, എക്സ് പ്ലസ് 3 ഈക്വൽ ടു 8. ഇതാണല്ലോ ക്വസ്റ്റ്യൻ. നമ്മൾ അടുത്ത സ്റ്റെപ്പിൽ ട്രാൻസ്പോസിഷൻ മെത്തേഡ് തന്നെ നമുക്ക് സിമ്പിളായി ചെയ്യാണ്. കൂട്ടണം 3 നിലവിലുള്ളത്, അതിന് നമ്മൾ RHCയിലേക്ക് മെല്ല കൊണ്ടുപോവുക, എടുത്തു കൊണ്ടുപോവുക. കൊണ്ടുപോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സമചിഹ്നത്തിൻ്റെ ഇടതുവശത്തുള്ളത്, ഈ ഇടതുവശത്തുള്ളതിനെ നമ്മൾ RHCയിലേക്ക് കൊണ്ടുപോകുമ്പോൾ LHCയിൽ കൂട്ടാനാണ് ഉള്ളതെങ്കിൽ, ഇവിടെ കൂട്ടാനാണതെങ്കിൽ RHCയിലാകുമ്പോൾ അത് കുറക്കാനാകും. ഇവിടെ കുറക്കാനാണെങ്കിൽ RHCയിലാകുമ്പോൾ അത് കൂട്ടാനാകും. ഇവിടെ ഗുണിക്കാനാണെങ്കിൽ RHCയിലെത്തുമ്പോൾ ഹരിക്കാനാകും. ഇവിടെ ഹരിക്കാനാണെങ്കിൽ RHCയിലെത്തുമ്പോൾ ഗുണിക്കാനാകും. ഈ പറഞ്ഞത് നമുക്ക് ഉദാഹരണത്തിലൂടെ വിശദീകരിക്കാം എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത് എന്ന്. അപ്പോൾ നമ്മൾ പറഞ്ഞു കൂട്ടണം 3 എന്നതിന് നമ്മൾ RHCയിലേക്ക് കൊണ്ടാലും നമുക്ക് എക്സ് മാത്രം ഇവിടെ നിൽക്കുള്ളൂ അല്ലേ. നമുക്ക് എക്സ് അല്ലേ കണ്ടെത്തേണ്ടത്. അപ്പോൾ നമുക്ക് ഈ കൂട്ടണം 3 എന്നത് ഒരു ശല്യമാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആ കൂട്ടണം 3 വല്ലെടുത്ത് തെറിപ്പിക്കുകയാണ്. തെറിപ്പിക്കലെങ്ങനെ? RHCയിലേക്കാണ് കൊണ്ടുപോകുന്നത്. കൊണ്ടുപോകുമ്പോൾ LHCയിൽ കൂട്ടാനുള്ളത് RHCയിലെത്തുമ്പോൾ കുറക്കാനാകും. അപ്പോൾ എന്താവും? ഇവിടെ ആദ്യം തന്നെ 8 ഉണ്ട് നമ്മൾ എടുത്ത് അല്ലേ.
എട്ടുണ്ട്, അതിന് പുറമെ NHS ൽ നിന്ന് കൂട്ടണം മൂന്ന് എന്ന് RHS ൽ എത്തുമ്പോൾ എന്താകും, മറക്കണം മൂന്ന് എന്നാകും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ട്രാൻസ്പോസിഷൻ മെത്തേഡിൽ LHS ലുള്ളത് RHS ലേക്ക് കൊണ്ടുവരുമ്പോൾ കൂട്ടാനുള്ളത് കുറയ്ക്കാനാകുന്നു. നമ്മൾ ഇവിടെയുള്ള ഒരു സ്റ്റെപ്പ് നമ്മൾ കുറച്ചു, അത്രയേ ഉള്ളൂ. ഇവിടെ കണ്ട എക്സ്പ്രസ് 3-3 8-3, ഇവിടെ 3-3 എന്ന് ചെയ്തു, അതിവിടെ ചെയ്തില്ല, അത്രേ മാറ്റുള്ളൂ. രണ്ടും സെയിം സാധനമാണ്, ഒരു മാറ്റവും ഇല്ല. ഇവിടെ നോക്കി നിങ്ങൾ ഇത് രണ്ടും ഇങ്ങനെ കമ്പയർ ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാവും രണ്ടും ഒന്ന് തന്നെയാണ്. ഇവിടെ നമ്മൾ ചെയ്തത് കുറക്കണം മൂന്ന് എന്നുണ്ടായിരുന്നു, അതേ കുറക്കണം മൂന്ന് ഇവിടെ ചെയ്യാതൊക്കെ നമ്മൾ പറഞ്ഞിരുന്നത്. അതിനേക്കാളും ഒന്നുകൂടി സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്താൽ മതി, ഇവിടെയുള്ള കൂട്ടണം മൂന്നിനെ RHS ലേക്ക് കൊണ്ടുപോകുന്നു, അപ്പോൾ കുറക്കണം മൂന്ന് എന്നാകും. ആൻസർ വളരെ സിമ്പിളായിട്ട് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. X = 8-3 = 5 കണ്ട എത്ര പെട്ടെന്ന് നമുക്ക് ആൻസർ കിട്ടിയത്. ഇതേ രൂപത്തിൽ നമുക്ക് ഓരോന്ന് കണ്ടെത്താൻ കഴിയും. എത്ര മനസ്സിലാക്കിയാൽ മതി, LHS ൽ കൂട്ടാനുള്ളത് RHS ൽ എത്തുമ്പോൾ കുറക്കാനാകുന്നു, കുറക്കാനുള്ളത് കൂട്ടാനാകുന്നു, ഗുണിക്കാനുള്ളത് ഹരിക്കാനാകുന്നു, ഹരിക്കാനുള്ളത് ഗുണിക്കാനുമാകുന്നു. മറ്റൊരു ഉദാഹരണം നമുക്ക് നോക്കാം. മറ്റൊരു ഉദാഹരണം X - 5 = 12. മറ്റൊരു ഉദാഹരണം, നേരത്തെ നമ്മൾ ഇതിന് ആൻസർ ചെയ്തിരുന്നത് എങ്ങനെയായിരുന്നു, എക്സ് കുറക്കണം 5 ആകുമ്പോൾ 5 കളയാൻ വേണ്ടി കൂട്ടണം 5 എന്ന് ചെയ്യുന്നു. RHS നമ്മൾ അതുപോലെ 12 കൂട്ടണം 5 എന്ന് ചെയ്യുന്നു. അപ്പോൾ X = ഇവിടെ സമയം നമുക്ക് എത്രയും കിട്ടുക, 12 കൂട്ടണം 5 = 17. ഇത് നമ്മൾ ഒന്നുകൂടി ഇപ്പോൾ പറഞ്ഞ സിമ്പിളായ രൂപത്തിൽ ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും ഇതിൻ്റെ ആൻസർ വരിക. X - 5 = 12 എന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ ഉള്ളത്. നമ്മൾ എന്താ ചെയ്യുന്നത്, LHSലുള്ള നമുക്ക് എക്സ് കിട്ടാൻ വേണ്ടത്, അപ്പോൾ LHSലുള്ള കുറക്കണം 5 RHSലേക്ക് പോകുമ്പോൾ ഗുണിക്കണം കൂട്ടണം 5 ആകുന്നു. എക്സ് മാത്രം ഇവിടെ ബാക്കി നിൽക്കുന്നു, ബാക്കി 12 കൂട്ടണം 5. അതാണ് നമ്മൾ പറഞ്ഞത്, LHS കുറക്കാനുള്ളത് RHSൽ എത്തുമ്പോൾ അത് എന്തായി മാറുന്നു, കൂട്ടണം എന്നായി മാറുന്നു. വെരി സിമ്പിൾ, നമുക്ക് ആൻസർ കിട്ടിയിരിക്കുന്നു X = 12 + 5 = 17. കണ്ട ഇത് നമുക്ക് സിമ്പിളായി കാണാം, ഇത് ഉത്തരം ശരി തന്നെയാണ്. കാരണം ആ 12-5 പോയാലാണ് 12 കിട്ടുക, നമ്മുടെ ആൻസർ ശരിയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ട്രാൻസ്പോസിഷൻ മെത്തേഡിലൂടെ നമുക്ക് സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയും. മറ്റൊരു ഉദാഹരണം കൂടി നമുക്ക് പരിശോധിക്കാം. എന്താ ഉദാഹരണം, ഇത് നമുക്ക് മറ്റൊരു ഉദാഹരണം, 4 - 4Y = 20. അതായത് 4 കൊണ്ട് ഗുണിച്ചപ്പോൾ 20 കിട്ടി. നമ്മൾ പറഞ്ഞു നമുക്ക് Y കണ്ടെത്തുകയാണ് വേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്താ ചെയ്തിരുന്നത്, 4Y എന്നതിനെ അവിടെ 4 ഗുണിക്കാനാണത്. എന്നിട്ട് നമുക്ക് ആ 4 കളയാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്തത്, ഹരിക്കണം 4 എന്ന് കൂടി കൊടുത്തു അല്ലേ. എന്നാലേ നമുക്ക് എന്താണുള്ളൂ, 4 വെട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ ഹരിക്കണം 4 എന്ന് എഴുതി. ഹരിക്കണം 4 എന്ന് എഴുതിയാൽ നമ്മളെ RHS ചെന്നിട്ട് അതുപോലെ നമുക്ക് എന്താ വേണ്ടിയും ഹരിക്കേണ്ടി വരും. അപ്പോൾ 20 - 4. ഓക്കെ, ഇവിടെ 4 വെട്ടിപ്പോയി, 4 കൊണ്ട് ഇരിച്ചാൽ 1Y, അതായത് Y = 20 - 4 എത്ര, 20 - 4 കൊണ്ട് ഇരിച്ചാൽ 5 ഇതോടെ ആൻസർ കിട്ടി. നമ്മൾ ഇപ്പോൾ പറഞ്ഞ ഏറ്റവും സിമ്പിളായ മെത്തേഡിലൂടെ നമുക്ക് ചെയ്യുമ്പോൾ വളരെ സിമ്പിളായിട്ട് ഇതിന് ആൻസർ കണ്ടെത്താൻ കഴിയും. 4Y = 20 എന്നാണ് നമ്മൾ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നത്. ഇവിടെ ഗുണിക്കണം 4 ഗുണിക്കാനാണത് അല്ലേ, 4 * Y എന്നാണ്. ഗുണിക്കുമ്പോൾ നമ്മൾ ചിഹ്നം ഉപയോഗിക്കാറില്ല, കൂട്ടുമ്പോൾ ചിഹ്നം ഉപയോഗിക്കും, കുറക്കുമ്പോൾ ഉപയോഗിക്കും, ഹരിക്കുമ്പോൾ ഉപയോഗിക്കും, പക്ഷേ ഗുണിക്കുമ്പോൾ ഉപയോഗിക്കാറില്ല. 4Y എന്ന് പറഞ്ഞാൽ 4 * Y എന്നാണ്. അപ്പോൾ ഗുണിക്കണം 4 എന്നത് ട്രാൻസ്പോസ് ചെയ്യുമ്പോൾ RHSലേക്ക് പോകുമ്പോൾ എന്താകുന്നത്, ഹരിക്കണം 4 ആകുന്നു. ഇവിടെ Y എന്ന് മാത്രം നിലനിർത്തി ഗുണിക്കണം 4 RHSലേക്ക് കൊണ്ടുപോകുന്നു. RHSലെത്തുമ്പോൾ ഹരിക്കണം 4 എന്നാകുന്നു. 20 - 4 കൊണ്ട് ഹരിച്ചാൽ = 5. വളരെ സിമ്പിളായിട്ട് നമ്മൾ ഇതിൻ്റെ ആൻസർ കണ്ടെത്തി. നമുക്ക് ഒരു ഉദാഹരണം കൂടി പറഞ്ഞ് ഈ ഒരു ഭാഗം നമുക്ക് അവസാനിപ്പിക്കാം. എന്താണ് മറ്റൊരു ഉദാഹരണം, നമുക്ക് ഹരണത്തിൻ്റെ ഒരു ഉദാഹരണം കൂടി ചെയ്യാം അല്ലേ. ഹരണത്തിൻ്റെ ഒരു ഉദാഹരണം, അപ്പോൾ ഹരണത്തിൻ്റെ ഉദാഹരണം നമുക്ക് എങ്ങനെയാ ചെയ്യാം. ഓക്കെ, ഹരണത്തിൻ്റെ ഉദാഹരണം, ഹരണത്തിൻ്റെ ഉദാഹരണം Y / 2. Y എന്നതിനെ നമുക്ക് 2 കൊണ്ട് ഹരിച്ചപ്പോൾ അതിന് ആൻസർ എത്ര കിട്ടിയത് അറിയോ,
y by 2 is equal to 4. ഏതോ ഒരു സംഖ്യയെ 2 കൊണ്ട് ഹരിച്ചപ്പോൾ 4 കിട്ടി. ഏതാണ് സംഖ്യ? നമ്മൾ പറഞ്ഞു നമ്മൾ ആദ്യം ചെയ്തിരുന്ന മെത്തേഡ് എന്തായിരുന്നു? y by 2. നമുക്ക് 2 ഹരിക്കണം 2 നെ കളയാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തു? ഒരു ഗുണിക്കണം 2 കൂടി ചെയ്തു. എന്തെങ്കിലും നമുക്ക് എന്താ പറ്റുള്ളൂ, അതിനെ വെട്ടാൻ പറ്റുള്ളൂ അല്ലെ? വെട്ടാൻ സൗകര്യത്തിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു? ഗുണിക്കാനും 2 എന്ന് ചെയ്തു. അപ്പൊ 2 വിട്ടിപ്പോയി. കാരണം എന്താ, ഒരു സംഖ്യയെ ഗുണിക്കാനും ഹരിക്കാനും ഉണ്ടെങ്കിൽ ആ 2 സംഖ്യ 2 ഹരിക്കണം 2 എന്നായി മാറും. നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒന്നുകൂടി കാണിച്ചാൽ, നിങ്ങൾക്ക് തിരിയുന്ന രീതി നമുക്ക് ഒന്നുകൂടി കാണിക്കാം. ഓക്കെ, വൈ ബൈ ടു. ഇവിടുത്തെ ഈ 2 നമുക്ക് കളയാൻ വേണ്ടിയാണ് ഇവിടെ അതായത് ഗുണിക്കണം 2 എന്ന് കൊടുത്തത്. എങ്കിൽ എന്താവുള്ളൂ, ഈ രണ്ടും വെട്ടിപ്പോഴും ബാക്കി ഇവിടെ വൈ എന്നുണ്ടാവുള്ളൂ അല്ലേ? സോറി, കൂട്ടണം 2 എന്ന 2, ഗുണിക്കണം 2 എന്നാണ്. ഓക്കെ, അപ്പൊ 2 വെട്ടിപ്പോയി വൈ എന്നുണ്ടാവണോ? വൈ ഈസ് ഇക്വൽ ടു, ആ ഗുണിക്കണം 2 എന്നുള്ള ആർ എച്ച് എസും ചെയ്യേണ്ടി വരും അല്ലേ? 4 ഗുണിക്കണം 2. 4 2 ഗുണിച്ച എത്ര കിട്ടുക? 8 എന്നാണ് ആൻസർ കിട്ടുക. അത് നമ്മൾ ഇപ്പോൾ പഠിച്ച മെത്തേഡിലൂടെ എങ്ങനെയാണ് സിമ്പിളായി ചെയ്യുക നമുക്ക് നോക്കാം. ഓക്കെ, y by 2 is equal to 4. ഇത് നമ്മുടെ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നത്. ഇതിൻ്റെ ആൻസർ കാണുമ്പോൾ നമ്മൾ പറഞ്ഞു ഹരിക്കണം 2 ആർ എച്ച് എസിനെത്തുമ്പോൾ എന്താകുന്നു? ഗുണിക്കണം എന്നാകുന്നു. അപ്പോൾ y is equal to 4 ഗുണിക്കണം 2 സമം 8 എന്ന ആൻസർ കിട്ടി. എന്ത് മനസ്സിലാക്കിയാൽ മതി? ട്രാൻസ്പോസ് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എൽ എച്ച് എസിലുള്ളത് ആർ എച്ച് എസിലേക്ക് നമ്മൾ ട്രാൻസ്പോസ് ചെയ്യുമ്പോൾ കൂട്ടാനുള്ളത് കുറക്കാനും, കുറക്കാനുള്ളത് കൂട്ടാനും, ഗുണിക്കാനുള്ളത് ഹരിക്കാനും, ഹരിക്കാനുള്ളത് ഗുണിക്കാനും ആകുന്നു. ഓക്കെ, കൂടുതൽ നമുക്ക് കൂടുതൽ എക്സാമ്പിൾസ് ഒക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ ചെയ്യാം. ശുക്രൻ, ജസാക്കുമുല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്.